അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്ക് ആയിട്ടും ഡിന്നർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഒരു 3 പൊട്ടാറ്റോ ഞാൻ പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു വലിയ ഉള്ളി ചോപ്പ് ചെയ്തതും പച്ചമുളകും കറിവേപ്പിലയും ചോപ്പ് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, മുളക് പൊടി 1/2 സ്പൂൺ, ഗരം മസാല 1/2 സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ശേഷം ഞാൻ 1 കപ്പോളം ഗോതമ്പ് പൊടി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു മാവിനെ നന്നായിട്ട് കുഴച്ച് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. കയ്യിൽ കുറേശ്ശെ എണ്ണ തടവിയിട്ട് കുഴച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ടെടുക്കണം. ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പരത്തിയിട്ടെടുക്കുക. ശേഷം നമുക്കിതിലോട്ട് പുഴുങ്ങിയ ഒരു കോഴിമുട്ടയുടെ പകുതി ഭാഗം വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മറ്റൊരു ഭാഗം എടുത്തിട്ട് ഇതിൻ്റെ മേലൂടെ ഒന്ന് കവർ ചെയ്തിട്ട് എടുത്തിട്ട് ഈ ഒരു ഷേപ്പ് ആക്കിയിട്ട് എടുത്താൽ മതിയാവും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഉള്ളിലൊക്കെ ഭയങ്കര സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഈ ഒരു മാവിൽ നിന്ന് എനിക്ക് ഏകദേശം ഒരു 10 എണ്ണം ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ശേഷം നല്ല തിളച്ച എണ്ണയിലോട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം കേട്ടോ. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നോട്ടെ. ആ ഒരു ടൈം വരെ നമുക്കിത് വേവിച്ചെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സ്നാക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലോട്ട് സ്പെഷ്യലായിട്ട് ചമ്മന്തി, ചട്നി ഇതിൻ്റെ ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ വേണമെന്നുള്ളവർക്ക് സോസ് കൂട്ടിയിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ്ങും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇറ്റ്സ് മീ ജിനി ഫ്രം പാലക്കാട്.